ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. പ്രണാമം മാതാജി. ശ്രീ കൃഷ്ണ പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. ഒന്നാമത്തെ സ്കന്ധം 16-ാമത്തെ അധ്യായം പരീക്ഷത്തെ കലിയുഗത്തെ എങ്ങനെ സ്വീകരിച്ചു എന്നുള്ളതിന്റെ ലാസ്റ്റ് ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് എടുക്കാനായിട്ട് പോകുന്നത്. നമ്മൾ എന്താ കണ്ടത്? ഇന്നലെ എന്ത് ശ്ലോകം എടുത്തത്? 32, 33 അല്ലെ? അതിലെ ബ്രാഹ്മണരുടെ ഗുണങ്ങളെ പറയണം. 32, 33. 31-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭൂമിദേവി പറയുന്നതാണ്. 31-ാമത്തെ ശ്ലോകത്തില് ഭൂമിദേവി പറയുന്നത്. കാരണം എന്താണ്? ഭൂമിദേവി എല്ലാവരെ കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് പറയാണ്. അതായത് ഭൂമിദേവിയെ കുറിച്ച് ചിന്തിക്കുന്നു, ധർമ്മരാജനെ കുറിച്ച് ചിന്തിക്കുന്നു, എല്ലാ ദേവന്മാരെയും ഋഷിമാരെയും പിതൃലോക നിവാസികളെയും ഭഗവാന്റെ ഭക്തരെയും പിന്നെ ആ വർണ്ണാശ്രമ വ്യവസ്ഥകൾ അനുസരിക്കുന്ന എല്ലാവരെയും കുറിച്ച് ആര് ചിന്തിക്കുകയാണ്? ഭൂമിദേവി ചിന്തിക്കുന്നതായിട്ട് ഭൂമിദേവി പറയുന്നതാണ് 31-ാമത്തെ ശ്ലോകം. 32, 33-ാമത്തെ ശ്ലോകത്തില് ബ്രാഹ്മണരുടെ ഗുണങ്ങള് പോലുള്ള ദേവന്മാരൊക്കെ ആരുടെ അനുഗ്രഹത്തിന് വേണ്ടിയാണോ, ആരുടെ നോട്ടത്തിന് വേണ്ടിയിട്ടാണോ തേടിക്കൊണ്ടിരിക്കുന്നത്, ആ ഭഗവാനോട് സമർപ്പിക്കുന്നതായിട്ട്, ആ ഭഗവാന് പാതാരവിന്ദങ്ങളിൽ സമർപ്പിതരാകുന്നതായിട്ടാണ് പറയുന്നത്. മാത്രമല്ല ലക്ഷ്മി ദേവി എങ്ങനെയാ പറയുന്നത്? ലക്ഷ്മി ദേവി അരവിന്ദ വനത്തില് ആ സ്വന്തം വാസസ്ഥലം ഉപേക്ഷിച്ചു എന്ന് പറയുന്നത്. വാസസ്ഥലം ഉപേക്ഷിച്ച് ഭഗവാന്റെ പാതാരവിന്ദങ്ങളില് സ്വയം നിരതരായി ലക്ഷ്മി ദേവി എന്ന് പറയുന്നത്. പിന്നെ ഭഗവാന്റെ ആ പാദങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലെ? എന്താ പറഞ്ഞത്? ഇതൊക്കെയാണ് പറയുന്നത്. താമരപ്പുഴ ഭഗവാന്റെ പാദത്തിലുള്ള മുദ്രകളാണ്. മൊത്തം നമ്മൾ പറഞ്ഞതല്ല 19 മുദ്രകളാണുള്ളത്. അതില് 4 എണ്ണാണ് ഇവിടെ. 11 റൈറ്റ് സൈഡിലെ കാലിലും 8 എണ്ണം ലെഫ്റ്റിലും. അങ്ങനെയാണ് 19 മുദ്രകൾ വരുന്നത്. അതില് 4 എണ്ണാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് പറഞ്ഞ പിന്നെ ആ ത്രിലോകങ്ങളിലും
മുദ്രകൾ അലങ്കരിച്ചുകൊണ്ട് ഭൂമിദേവിയില് എന്താണ് ഭൂമിയില് ചവിട്ടുമെന്നാണ് അവിടെ പാദങ്ങളുടെ അടയാളം വരില്ലേ. അങ്ങനെ ത്രിലോകങ്ങളിലെയും സൗഭാഗ്യത്തെ അതിജീവിക്കാനായിട്ട് ഭൂമിദേവിക്ക് എന്ത് ലഭിച്ചു? പ്രത്യേക ശക്തി ലഭിച്ചു. പക്ഷേ അത് താൻ വളരെ ഭാഗ്യവതിയാണെന്ന് മനസ്സിലാക്കി വന്നപ്പോഴേക്കും എന്ത് സംഭവിച്ചു? ഭഗവാൻ ഭൂമി ഉപേക്ഷിച്ച് പോയി എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ലീലകളെല്ലാം അവസാനിപ്പിച്ച് ഭഗവാൻ ഭൂമി ദേവി ധർമ്മരാജനോട് പറയുന്നതായിട്ട് അത്രയാണ് നമ്മൾ പറഞ്ഞത്. അതില് ആ പാരഗ്രാഫ് നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ടാവുമല്ലോ അല്ലെ. പിന്നെ ഭഗവാൻ സദാ നമ്മോടൊപ്പം സന്നിഹിതരായിരിക്കും. അതുവരെ ഭഗവാന്റെ ശ്രവണം കീർത്തനം പറഞ്ഞു. ശ്രവണം കീർത്തനം സേവയിലൂടെ നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാൻ സാധിക്കും. വിട്ടുപോയതിനു ശേഷവും നമുക്ക് ഭഗവാനിലേക്ക് കീർത്തന സ്മരണം സേവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മാദയോ ബഹുതിതം യഥാ പങ്കമോക്ഷ കാമാസ്തപാ സമചിരൻ ഭഗവത് പ്രപന്ന സാശ്രീ സ്വവാസമരവിന്ദവനം വിഹായ യത്പാദ സൗഭകമലം ഭജതേ തസ്യാഹമബ്ജ കുലിശാങ്കുശകേതുകേതൈ ശ്രീമത്പാദൈർഭഗവതാ സമലംകൃതാംഗീ ത്രീനത്യരോജ ഉപലഭ്യ തതോ വിഭൂതിം ലോകാൻ സമാവിസൃജ സമയതി തദന്തേ. ചൊല്ലിക്കോളൂ. ഭഗവത സമലാംഗദാഗി സ്വവാസമരവിന്ദവനം വിഹായ रोज उपलभ्य ततो विपूर्णं लोकान् समां व्यसजतुस्समं निधिं ददन्ते. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിവിടെ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് ശ്രവണം, കീർത്തനം, സ്മരണം തുടങ്ങിയ ഭക്തിയുടെ സേവനങ്ങളിൽ നാം ആസക്തരാണെങ്കിൽ ഭഗവാൻ എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. അതായത് ഭഗവാനെ സ്മരിക്കുക, കീർത്തിക്കുക, ശ്രവിക്കുക. ഭഗവാനെ കുറിച്ച് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എപ്പോഴും ഭഗവാൻ നമ്മുടെ ഒപ്പം സന്നിഹിതനായിരിക്കും എന്നാണ് പറഞ്ഞത്. ഇനി അടുത്തത് പറയാം. ഭഗവാനിൽ നിന്ന് ബന്ധമറ്റ യാതൊന്നും ലോകത്തിലില്ല. ഈ ബന്ധത്തിന്റെ സ്രോതസ് കണ്ടെത്തി അപ്രകാരം അപരാധമുക്തമായ സേവനത്തിലൂടെ ഭഗവാനുമായി ബന്ധത്തിലായിരിക്കുക എന്നതാണ് നാം അറിഞ്ഞിരിക്കേണ്ട ഒരേ കാര്യം. ഭഗവാന്റെ അതീന്ദ്രിയ ശബ്ദ പ്രതിരൂപത്തിലൂടെ നമുക്ക് ഭഗവാനുമായി ബന്ധത്തിൽ ഏർപ്പെടാൻ സാധ്യമാകുന്നു. ഭഗവാന്റെ ദിവ്യനാമവും ഭഗവാനും അഭിന്നമാണ്. അപരാധ മുക്തമായ ഭഗവത് നാമജപത്തിലൂടെ ഒരുവന് തന്റെ മുന്നിലുള്ള ആ ഭഗവത് സാന്നിധ്യത്തെ സാക്ഷാത്കരിക്കാൻ കഴിയും. റേഡിയോ ശബ്ദ തരംഗങ്ങളാൽ പോലും നമുക്ക് ശബ്ദവുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ സാന്നിധ്യം ഭാഗികമായി സാക്ഷാത്കരിക്കാൻ കഴിയുന്നു. അതുപോലെ അതീന്ദ്രിയ ശബ്ദത്തെ കീർത്തിക്കുക വഴി ഭഗവത് സാന്നിധ്യം വാസ്തവത്തിൽ അനുഭവിച്ചറിയാൻ നമുക്ക് കഴിയും. ഈ യുഗത്തിൽ സർവ്വതും
മാലിന്യങ്ങളാൽ കളങ്കിതമായിരിക്കുമ്പോൾ ഭഗവാന്റെ ദിവ്യനാമജപത്തിൽ നമുക്ക് തൽക്ഷണം എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്നും മുക്തരായി ക്രമേണ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ഉയരാനും അപ്രകാരം സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാനും സാധ്യമാണെന്ന് ശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. കൂടെ പറഞ്ഞു വരുന്നത് ഭഗവാനിൽ നിന്ന് ബന്ധമറ്റതായിട്ടുള്ള യാതൊന്നും ഇവിടെ ഇല്ല, ഈ ലോകത്തിലില്ല. ഭഗവാന്റെ സ്രോതസ് കണ്ടെത്തി അപ്രകാരം അപരാധമുക്തമായിട്ടുള്ള സേവനത്തിലൂടെ ഭഗവാനുമായി ബന്ധത്തിലായിരിക്കുക എന്നതാണ് നാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. അപ്പൊ നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ് ഭഗവാനുമായിട്ട് എന്താണ് ഭഗവത് സേവനം ചെയ്ത് ഭഗവാനുമായിട്ട് ബന്ധത്തിലായിരിക്കുക, അതാണ് നമുക്ക് ചെയ്യേണ്ടത്. അതിന് വേണ്ട എന്താണ് അപരാധമുക്ത സേവനത്തിലൂടെ അപരാധങ്ങളില്ലാതെ ഭഗവത് സേവനം ചെയ്തുകൊണ്ട് ഭഗവാനുമായിട്ട് ബന്ധത്തിലായിരിക്കുക, അതാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ ശബ്ദ പ്രതിരൂപത്തിലൂടെ നമുക്ക് ഭഗവാനുമായി ബന്ധത്തിലേർപ്പെടാൻ സാധ്യമാകുന്നു. പിന്നെ ഭഗവാന്റെ അതീന്ദ്രിയമായ ശബ്ദ പ്രതിരൂപത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. ഭഗവാന്റെ ദിവ്യനാമവും ഭഗവാനും അഭിന്നമാണ്. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അപരാധമുക്തമായ നാമജപത്തിലൂടെ ഒരുവന് തന്റെ മുന്നിലുള്ള ഭഗവത് സാന്നിധ്യത്തെ സാക്ഷാത്കരിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് അപരാധമുക്തമായിട്ടുള്ള അപരാധങ്ങളില്ലാത്ത നാമജപം, നമുക്ക് 10 അപരാധങ്ങൾ അറിയാം അല്ലെ? ഈ 10 അപരാധങ്ങൾ ഇല്ലാതെ ഒരുവൻ നാമം ജപിക്കുകയാണെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. റേഡിയോ ശബ്ദ തരംഗങ്ങളാൽ പോലും നമുക്ക് ശബ്ദവുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ സാന്നിധ്യം ഭാഗികമായി സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത് പോലെ അതീന്ദ്രിയമായ ശബ്ദത്തെ കീർത്തിക്കുക വഴി ഭഗവത് സാന്നിധ്യം വാസ്തവത്തിൽ അനുഭവിച്ചറിയാൻ സാധിക്കും. ഇപ്പൊ നമുക്ക് റേഡിയോ ശബ്ദ തരംഗത്തില് നമുക്ക് ശബ്ദവുമായിട്ട് ബന്ധപ്പെട്ട തരംഗങ്ങള് വിഷയത്തിന്റെ സാന്നിധ്യം നമുക്ക് ഭാഗികമായിട്ട് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത് പോലെ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ അതീന്ദ്രിയമായിട്ടുള്ള ശബ്ദത്തെ കീർത്തിക്കുക വഴി ഭഗവാന്റെ സാന്നിധ്യം വാസ്തവത്തിൽ അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഈ യുഗത്തിൽ സർവ്വതും കലിയുഗ മാലിന്യങ്ങളാൽ കളങ്കിതമായിരിക്കുമ്പോൾ ഭഗവാന്റെ ദിവ്യനാമജപത്താൽ നമുക്ക് തൽക്ഷണം എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്നും മുക്തരായി ക്രമേണ അതീന്ദ്രിയാവസ്ഥയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ ഈ കലിയുഗം എന്ന് പറയുന്നത് എന്താണ്? മാലിന്യം നിറഞ്ഞതാണ്. അപ്പൊ മാലിന്യമായത് കൊണ്ട് തന്നെ ഭഗവാന്റെ ദിവ്യനാമ ജപം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഈ കലിയുഗത്തിലെ എല്ലാ തരത്തിലുള്ള മാലിന്യങ്ങളിൽ നിന്നും മുക്തരായി അതീന്ദ്രിയാവസ്ഥയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്രകാരം സ്വഗേഹമായ ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാനും സാധ്യമാണെന്ന് ശാസ്ത്രങ്ങളിൽ നിർദ്ദേശിക്കുന്നു. അപ്പൊ ഭഗവാന്റെ നാമം ജപിച്ച് തന്നെ നമുക്ക് എന്ത് സാധിക്കും? അതീന്ദ്രിയാവസ്ഥയിലേക്ക് ഉയരാനും ഭഗവാൻ സ്വഗേഹമായിട്ടുള്ള ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനും സാധിക്കും. ഇതേ വിഷയത്തെ ശ്രീ ചൈതന്യ മഹാപ്രഭുവും പ്രചാരം ചെയ്തു. ഇത് വിഷയം തന്നെയാണ് ചൈതന്യ മഹാപ്രഭു പ്രചരിപ്പിച്ചതും. അപരാധമുക്തമരായി ഭഗവാന്റെ ദിവ്യനാമം ജപം ചെയ്യുന്നവർ ഭഗവാനോളം തന്നെ മംഗളദായകരാണ്. അപ്പൊ അപരാധങ്ങൾ ഇല്ലാതെ ഭഗവാന്റെ നാമം ജപിക്കുന്നവര് ഭഗവാനെ പോലെ തന്നെ ഭഗവാനോളം തന്നെ മംഗളദായകരാണെന്നാ പറയുന്നത്. അത്തരം പരിശുദ്ധ ഭക്തരുടെ ലോകമെമ്പാടുമുള്ള പര്യടനത്തിന് പ്രശ്ന സങ്കീർണമായ ഈ ലോകത്തിന്റെ മുഖച്ഛായ തന്നെ ഉടനെ മാറ്റിമറിക്കാൻ കഴിയും. അപ്പൊ അങ്ങനത്തെ ഭക്തന്മാര് അപരാധമുക്തമായിട്ട് നാമം ജപിക്കുന്ന ആ പരിശുദ്ധ ഭക്തന്മാരുടെ ലോകമെമ്പാടുമുള്ള പര്യടനത്തിന് പ്രശ്ന സങ്കീർണമായിട്ടുള്ള ഈ ലോകത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ ലോകം. ആ ലോകത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ദിവ്യനാമ സങ്കീർത്തനത്തിന്റെ പ്രചരണത്തിലൂടെ മാത്രമേ കലിയുഗത്തിന്റെ എല്ലാ ഫലങ്ങളെയും നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കൂ. അപ്പൊ കലിയുഗം എന്ന് പറഞ്ഞത് കലഹങ്ങളുടെ യുഗമാണെങ്കിലും ഭഗവാന്റെ നാമസങ്കീർത്തനം അപരാധമുക്തമായിട്ട് ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഈ കലിയുഗത്തിന്റെ ഫലം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതായത് ഈ കലിയുഗത്തെ നമുക്ക് എന്താക്കി മാറ്റാം? സത്യയുഗമാക്കി മാറ്റാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ നാമം ജപിച്ചു കൊണ്ടിരുന്ന അപരാധമുക്തമായിട്ട് അപരാധങ്ങളില്ലാതെ ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് സാധിക്കുമെന്നാണ് ശ്ലോകത്തിൽ പറയുന്നത്. ശ്ലോകം 34. യോ വൈ മാമാതിഭരസ യോ വൈ മമാതിഭര മാസുര വംശരാജ്ഞ മക്ഷൗഹിണീ ശതമപാനുദാത്മതന്ത്ര ത്വാം ദുസ്തമൂന പദമാത്മനി പൗരുഷേണ സമ്പാദയൻ യദുഷു രമ്യമഭിപ്രഭംഗം
പിപ്രദംഗം യോ വൈ മമാഭിപരമാസുരവംശരാജ്ഞ അക്ഷൗണീശതമപാനുദാത്മതന്ത്ര താം ദുസ്താമുനപദമാത്മനി പൗരുഷേണ സമ്പാദയൻ യദുഷു രമ്യ വിപ്രദംഗം. കൃഷ്ണ ചൊല്ലിക്കൊടു. യോ വൈ മമാസുരവംശരാജ്ഞ ആരാണോ അവിടുന്ന് അവൈ നിശ്ചയമായും മമ എന്റെ അതിപരം അത്യന്തം ഭാരപൂർണം ആസുരവംശ അവിശ്വാസികൾ രാജാക്കന്മാരുടെ അക്ഷൗണി ഒരു സൈന്യവ്യൂഹം ശതം അത്തരം നൂറുകണക്കിന് വ്യൂഹങ്ങൾ അപാനുത ഉന്മൂലനാശം വരുത്തി ആത്മതന്ത്ര സ്വയം പര്യാപ്തൻ താം അങ്ങേക്ക് ദുസ്തം വിഷമതയിൽ അകപ്പെട്ടു ഊനാപദം നിൽക്കാനുള്ള ശക്തി നഷ്ടപ്പെട്ട ആത്മനി അന്തരംഗ ശക്തി പൗരുഷേണ ശക്തി മുഖേന സമ്പാദയൻ നിർവഹണത്തിനായി യദുവംശത്തിൽ രമ്യം അതീന്ദ്രിയമായി മനോഹരമായ അഭിപ്രത് സ്വീകരിച്ചു അംഗം ശരീരം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ ധർമ്മരാജാവേ, നാസ്തികരായ രാജാക്കന്മാരുടെ അനാവശ്യമായ സേനാവ്യൂഹ സമാഹരണത്താൽ ഞാൻ അതിഭാരം കൊണ്ട് പീഡിതയായിരിക്കുന്നു. അപ്പോൾ ഇവിടെ ധർമ്മരാജാവിനോട് പറയാണ്, നാസ്തികരായിട്ടുള്ള രാജാക്കന്മാരുടെ അനാവശ്യമായിട്ടുള്ള സേനാവ്യൂഹ സമാഹരണം കൊണ്ട് ഞാൻ അതിഭാരം കൊണ്ട് പീഡിതയായിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ കൃപയാൽ ഞാൻ അതിൽ നിന്നും സ്വതന്ത്രയാക്കപ്പെട്ടു. അതുപോലെ അങ്ങും. അപ്പൊ ഞാനും അങ്ങും ഭഗവാന്റെ കൃപ കൊണ്ടാണ് ഇതിൽ നിന്നെല്ലാം സ്വതന്ത്രരായത്. അതുപോലെ തന്നെ അങ്ങും എഴുന്നേറ്റ് നിൽക്കാനുള്ള ശക്തി പോലും ക്ഷയിച്ച് അതിദുരിതത്തിലായിരുന്നു. ആകയാൽ അങ്ങേക്ക് ആശ്വാസമേകാനും കൂടിയാണ് ഭഗവാൻ തന്റെ അന്തരംഗ ശക്തിയാൽ യദുവംശത്തിൽ അവതരിച്ചത്. അപ്പൊ എഴുന്നേറ്റ് നിൽക്കാൻ പോലും എന്തുണ്ടായിരുന്നില്ല, ശക്തി ഉണ്ടായിരുന്നില്ല. അതൊക്കെ ക്ഷയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ സമയത്ത് ആശ്വാസം നൽകാനാണ്, അങ്ങേക്കും ആശ്വാസം നൽകാനാണ് ഭഗവാൻ അന്തരംഗ ശക്തിയാൽ യദുവംശത്തിൽ അവതരിച്ചതെന്ന് ഭൂമിദേവി പറയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മറ്റുള്ളവരുടെ സന്തോഷം വിലയായി നൽകേണ്ടി വന്നാൽ പോലും ഇന്ദ്രിയ സംതൃപ്തിയിൽ അധിഷ്ഠിതമായ ജീവിതം ആസ്വദിക്കുവാൻ അസുരന്മാർ ആഗ്രഹിക്കുന്നു. ഈ അഭിലാഷം നിറവേറ്റാനായി അസുരന്മാർ, വിശേഷിച്ചും നാസ്തിക രാജാക്കന്മാർ അഥവാ രാഷ്ട്രഭരണാധിപന്മാർ സമാധാനപൂർണമായ സമൂഹത്തിൽ യുദ്ധമുണ്ടാക്കാൻ എല്ലാവിധ മാരകായുധങ്ങളുമായി സ്വയം സജ്ജരാകാൻ പരിശ്രമിക്കുന്നു. സ്വന്തം അധികാരോന്നമനം ഒഴികെ മറ്റൊന്നിലും അവർക്ക് താല്പര്യമില്ല. ആകയാൽ ഭൂമിദേവിക്ക് അത്തരം അനാവശ്യ സന്നാഹങ്ങളുടെ വർധനവ് അമിത ഭാരമായി അനുഭവപ്പെടുന്നു. അസുര ജനസംഖ്യയുടെ വർധനവ് മൂലം ധാർമ്മിക തത്വങ്ങൾക്ക് വിഘ്നമുണ്ടാകുന്നു. തൽഫലമായി സ്വന്തം ഉന്നതിയിൽ മാത്രം അധിഷ്ഠിതമായ ആസുരിക സംസ്കാരത്തിന്റെ ക്രമക്കേടുകൾ കണ്ട് ലോക ജനത മുഴുവൻ, വിശേഷിച്ചും ഭക്തന്മാർ അഥവാ ദേവന്മാർ അസന്തുഷ്ടരായി തീരുന്നു. അത്തരം പരിതസ്ഥിതിയിൽ അനാവശ്യരായ അസുരന്മാരെ ഉന്മൂലനം ചെയ്യാനും യഥാർത്ഥ ധാർമ്മിക തത്വങ്ങൾ പുനഃസ്ഥാപിക്കാനും പരമദിവ്യോത്തമ പുരുഷൻ അവതരിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദൗത്യം ഇതായിരുന്നു. അത് അവിടുന്ന് പൂർത്തീകരിച്ചു. ഇവിടെ പറഞ്ഞത് എന്താണ്? മറ്റുള്ളവരുടെ സന്തോഷം വിലയായിട്ട് നൽകേണ്ടി വന്നാലും
വിലയായിട്ട് നൽകേണ്ടി വന്നാൽ പോലും ഇന്ദ്രിയ സംതൃപ്തിയിൽ അധിഷ്ഠിതമായ ജീവിതം ആസ്വദിക്കുവാൻ അസുരന്മാർ ആഗ്രഹിക്കുന്നു. അപ്പൊ അവർക്ക് മറ്റുള്ളവരുടെ സന്തോഷം അവർ ചിന്തിക്കുന്നില്ല. അത് ഇല്ലാതായാലും സ്വന്തം ജീവിതം ആസ്വദിക്കണം എന്നാണ് അസുരന്മാർ ആഗ്രഹിക്കുന്നത്. ഈ അഭിലാഷം നിറവേറ്റാനായിട്ട് അസുരന്മാർ, വിശേഷിച്ചും നാസ്തിക രാജാക്കന്മാര് അഥവാ രാഷ്ട്ര ഭരണാധിപന്മാർ എന്ത് ചെയ്യും? സമാധാനപൂർണമായ സമൂഹത്തിലെ യുദ്ധം ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള മാരകായുധങ്ങളുമായിട്ട് സ്വയം സജ്ജരാകാനായിട്ട് ശ്രമിക്കും. സ്വന്തം അധികാര ഉന്നമനം ഒഴികെ വേറെ ഒന്നിനും അവർക്ക് എന്തുണ്ടാവില്ല, താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഭൂമിദേവിക്ക് ഇത്തരത്തിലുള്ള പ്രവൃത്തികള് അനാവശ്യ സേനാ സന്നാഹങ്ങളുടെ വർധനവ് അമിത ഭാരമായിട്ട് അനുഭവപ്പെടാണ്. ആസുര ജനസംഖ്യയുടെ വർധനവ് മൂലം ധാർമ്മികമായ തത്വങ്ങൾക്കെല്ലാം വിഘ്നം ഉണ്ടാകുന്നു. തൽഫലമായിട്ട് സ്വന്തം ഉന്നതിയിൽ മാത്രം അധിഷ്ഠിതമായ ആസുരിക സംസ്കാരത്തിന്റെ ക്രമക്കേടുകൾ കണ്ട് ലോക ജനത മുഴുവൻ, വിശേഷിച്ചും ഭക്തന്മാര് അല്ലെങ്കിൽ ദേവന്മാരെല്ലാവർക്കും എന്ത് വരാണ്? അസന്തുഷ്ടി വരും. അപ്പൊ ഇത്തരത്തിലുള്ള സമയത്താണ് ഇതൊക്കെ ഉന്മൂലനം ചെയ്യാനായിട്ട്, അനാവശ്യമായ അസുരന്മാരെ ഉന്മൂലനം ചെയ്യാനായിട്ട്, യഥാർത്ഥത്തിൽ ധാർമ്മിക തത്വങ്ങള് പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ ദൗത്യം അതായിരുന്നു. അത് ഭഗവാൻ പൂർത്തീകരിക്കുകയും ചെയ്തു. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, എന്താണ് പറഞ്ഞത്? പരിത്രാണായ സാധുന വിനാശായ ചതുഷ്കൃത മറ്റേ ശ്ലോകം ഉണ്ടല്ലോ, വേറെ അസുരന്മാരെ തന്നെയാണ് പറഞ്ഞത്. അസുരന്മാരെ ഉന്മൂലനം ചെയ്യാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും ഭഗവാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ദൗത്യം ഇതായിരുന്നു. അത് ഭഗവാൻ പൂർത്തീകരിക്കുകയും ചെയ്തു. ശ്ലോകം 35 അധ്യായം കഴിയാണ്. കാവാ സഹേത വിരഹം പുരുഷോത്തമസ്യ പ്രേമാവലോക രുചിരസ്മിത വൽഗുജൽപൈ സ്ഥൈര്യം സമാന മഹരന്മുധു മാനിനീനാം രോമാത്സവോ വിടങ്കിതായോ. കാവാ സഹേത വിരഹം പുരുഷോത്തമസ്യ പ്രേമാവലോക രുചിരസ്മിത വൽഗുജൽപൈ സ്ഥൈര്യം സമാന മഹരന്മുധു മാനിനീനാം രോമത്സവോ മമ യഥംഗ്രിവിടായേ. ഹരേ കൃഷ്ണ. ചൊല്ലാം. സഹേത വിരഹം ഹരേ കൃഷ്ണ. ആര്, വാ അതോ, സഹേത സഹിക്കാൻ കഴിയുക, വിരഹം പുരുഷ ഉത്തമസ്യ പരമദിവ്യോത്തമ പുരുഷന്റെ, പ്രേമയുത അവലോക ഈ വീക്ഷണം, രുചിര സ്മിത ഹൃദ്യമായ മന്ദഹാസം, വൽഗു ജൽപൈ ഹൃദയംഗമമായ അർത്ഥനകൾ, സ്ഥൈര്യം ഗൗരവം, സമാനം വികാര തീവ്രമായ കോപത്തോടൊപ്പം, അഹരത് കീഴടക്കി, മധു പ്രേമഭാജനങ്ങളെ, മാനിനീന സത്യഭാമയെ പോലുള്ള സ്ത്രീകൾ, രോമ ഉത്സവ സന്തോഷത്താൽ രോമാഞ്ചമണിയുക, മമ എന്റെ, യത് ആരുടെ, അഗ്രി പാദങ്ങളിൽ വിടങ്കിതായ മുദ്രണം ചെയ്തിരിക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആകയാൽ പരമദിവ്യോത്തമ പുരുഷന്റെ വിരഹത്താലുള്ള കഠോര വേദന സഹിക്കാൻ ആർക്കാണ് കഴിയുക? അപ്പൊ അങ്ങനെയുള്ള പരമദിവ്യോത്തമ പുരുഷന്റെ, കാരണം ധർമ്മത്തെ സ്ഥാപിക്കാനും അസുരന്മാരെ നിഗ്രഹിക്കാനും ഭക്തന്മാരെ രക്ഷിക്കാനും ഭഗവാൻ അവതരിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാന്റെ വിരഹം
കഠോരമായ വേദനയാണ് ഉണ്ടാക്കുന്നത്. അത് ആർക്കാണ് സഹിക്കാനായിട്ട് കഴിയുന്നത്? ഹൃദയംഗമമായ അർത്ഥനകളാലും ഹൃദ്യമായ കടാക്ഷത്താലും പ്രേമപൂർണമായ മധുര മന്ദഹാസത്താലും സത്യഭാമയെ പോലുള്ള തന്റെ പ്രേമഭാജനങ്ങളുടെ ഗൗരവത്തെയും വികാര തീവ്രമായ കോപത്തെയും കീഴ്പ്പെടുത്തുവാൻ ഭഗവാന് കഴിഞ്ഞിരുന്നു. അപ്പൊ ഭഗവാന് അങ്ങനെയാണ് പറഞ്ഞത്, ഹൃദയംഗമമായ അർത്ഥനകളാല് ഹൃദ്യമായ കടാക്ഷം കൊണ്ട് പ്രേമപൂർണമായിട്ടുള്ള മധുര മന്ദഹാസം കൊണ്ടും ഭഗവാൻ എന്ത് സാധിച്ചിരുന്നു? സത്യഭാമയെ പോലുള്ള ആ പ്രേമഭാജനങ്ങളുടെ ഗൗരവത്തെയും വികാര തീവ്രതയൊക്കെ ആ കോപത്തെയൊക്കെ കീഴടക്കാൻ ഭഗവാന് സാധിച്ചിരുന്നു. എന്റെ പ്രതലത്തിൽ കൂടി അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ പാതാരവിന്ദ ധൂളികളിൽ ആമഗ്നയാകും. അപ്പൊ ഭഗവാൻ ഭൂമിയിലൂടെ നടക്കുമ്പോ ആ ഭഗവാന്റെ പാതാരവിന്ദ ധൂളികളിൽ ഭൂമിദേവി ആമഗ്നയാകുന്നു. അങ്ങനെ എന്നിൽ രോമഹർഷം പോലെ കാണപ്പെടുന്ന പുല്ലുകളാൽ ഞാൻ സമൃദ്ധമായി ആവൃതമാകുമായിരുന്നു. അപ്പോ ഭൂമിദേവി എന്താണ്? സമൃദ്ധമായിട്ട് കാണപ്പെട്ടു. കാരണം ആ ഭഗവാന്റെ പാദധൂളികൾ പതിക്കുമ്പോ ആ രോമഹർഷം പോലെ, എന്നിൽ രോമഹർഷം പോലെ കാണപ്പെടുന്നത് എന്താണ്? പുല്ലുകള്. ആ പുല്ലുകളാൽ ഞാൻ സമൃദ്ധമായി ആവൃതമാകുമായിരുന്നു. നിറച്ച് പച്ചപ്പായിരിക്കും, പുല്ലുകളായി സമൃദ്ധമായിട്ട് കാണപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവാൻ കൊട്ടാരത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന വേളയിൽ ഭഗവാനും അവിടത്തെ ആയിരക്കണക്കിന് പത്നിമാർക്കും തമ്മിൽ വിരഹം അനുഭവപ്പെടാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഭഗവാനും ഭൂമിയും തമ്മിലുള്ള ബന്ധത്തെ പരിഗണിക്കുമ്പോൾ അവിടുന്ന് ഭൂപ്രതലത്തിൽ കൂടി തന്റെ പാതാരവിന്ദങ്ങളാൽ സഞ്ചരിക്കുമായിരുന്നു. ആകയാൽ ഭൂമിദേവിയും ഭഗവാനും തമ്മിലുള്ള വേർപാടിന് സാധ്യതയില്ല. ആകയാൽ ഭഗവാൻ സ്വധാമത്തിലേക്ക് യാത്രയാകാനായി ഭൂതലം ഉപേക്ഷിച്ചപ്പോൾ ഭൂമിദേവിയുടെ വിരഹം കൂടുതൽ തീവ്രമായിരുന്നു. ഇവിടെ ഭഗവാൻ കൊട്ടാരത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സമയത്ത് എന്താണ്? പത്നിമാരുമായിട്ട് തമ്മിൽ വിരഹം അനുഭവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു ഭഗവാൻ കൊട്ടാരത്തിൽ നിന്ന് മാറുമ്പോ. പക്ഷെ ഭഗവാനും ഭൂമിയും ദേവിയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? ഭൂതലത്തിൽ കൂടി ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ സഞ്ചരിക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭൂമി ദേവിയും ഭഗവാനും തമ്മിലുള്ള വേർപാടിനുള്ള സാധ്യത ഇല്ല. ആകയാൽ ഭഗവാൻ സ്വധാമത്തിലേക്ക് യാത്രയാകാനായി ഭൂതലം ഉപേക്ഷിച്ചപ്പോ ഭൂമിദേവിയുടെ വിരഹമാണ് കൂടുതൽ തീവ്രമായിരുന്നു എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 36. തയോരേവം കഥയതോ പൃഥിവീധർമ്മയോസ്തഥാ പരീക്ഷിന്നാമ രാജർഷി പ്രാപ്ത പ്രാചീം സരസ്വതീം. തയോരേവം കഥയതോ പൃഥിവീധർമ്മയോസ്തഥാ പരീക്ഷിന്നാമ രാജർഷി പ്രാപ്ത പ്രാചീം സരസ്വതീ. ചൊല്ലാം. കൃഷ്ണ തയോ അവർക്കിടയിൽ ഏവം അപ്രകാരം കഥയതോ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. പൃഥ്വി ഭൂമി, ധർമ്മയോ ധർമ്മരാജാവും, തഥാ ആ സമയം പരീക്ഷിത് മഹാരാജാവ്, നാമ എന്നു പേരായ രാജർഷി പ്രാപ്ത എത്തിച്ചേർന്നു, പ്രാചി പൂർവ്വദിക്കിലേക്ക് ഒഴുകുന്ന സരസ്വതി നദി. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൂമിദേവിയും ധർമ്മരാജനും അപ്രകാരം സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കെ രാജർഷിയായ പരീക്ഷിത് മഹാരാജാവ് പൂർവ്വദിക്കിലേക്ക് ഒഴുകുന്ന സരസ്വതി നദിയുടെ തീരത്തെത്തി. അങ്ങനെ ഭൂമിദേവിയും ധർമ്മരാജനും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, അങ്ങനെ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് രാജർഷിയായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവ് പൂർവ്വദിക്കിലേക്ക് ഒഴുകുന്ന സരസ്വതി നദിയുടെ തീരത്തെത്തിയെന്ന് പറയാണ്. ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധത്തിലെ പരീക്ഷിത്ത് കലിയുഗത്തെ എങ്ങനെ സ്വീകരിച്ചു എന്ന 16-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം സമ്പൂർണമാകുന്നു. അപ്പോ നമ്മളെ 16-ാമത്തെ അധ്യായം ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ആ ഭഗവാന്റെ പാദങ്ങളെ ഒന്നുകൂടി പറയാം. എനിക്ക് തോന്നുന്നു കുറെ പേര് പുതിയവരായിരിക്കില്ലേ.
ഭഗവാന്റെ മാതാജി, പ്രണാമം മാതാജി. ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ടാവും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭഗവാന്റെ പാദത്തിലുള്ള അടയാളങ്ങള് 19 അടയാളങ്ങളാണെന്ന് പറഞ്ഞില്ലേ? 19 അടയാളങ്ങളാണ് ഭഗവാന്റെ പാദത്തിലുള്ളത്. 11 വലത്ത് പാദത്തിലും 8 മുദ്രകള് ഇടത്തെ പാദത്തിലും കേട്ടോ. 11 വലത്ത് പാദത്തിലും 8 മുദ്രകള് എടുത്ത് വശത്തുള്ളതും. വലത് ഭാഗത്തുള്ളത് ചക്രം, താമര. ലൈവ് ഓഫ് ചെയ്തിട്ടില്ല, അപ്പൊ പിന്നീട് എഴുതിയാലും മതി, സാരില്ല. എഴുതുന്നവർക്ക് എഴുതാം. 11 പറയുന്നത് ഒന്ന് ചക്രം, സുദർശനചക്രം, പിന്നെ താമര, പിന്നെ ധ്വജം, കൊടി അടയാളം, കൊടി, ഛത്രം, കുട, പിന്നെ വജ്രായുധം, അതാണ് കേട്ടോ അശ്വിനിപാദം എന്ന് പറയുന്നത്, അതിനെയാണ് പറയുന്നത്. പിന്നെ അങ്കുശം എന്ന് വെച്ചാൽ ആനത്തോട്ടി. യവം എന്ന് വെച്ചാല് ബാർലി ധാന്യം ഉണ്ടല്ലോ, ബാർലി ധാന്യം, അത്. പിന്നെ ഊർധരേഖ, സ്വസ്തിക് ഉണ്ടല്ലോ, ഐശ്വര്യത്തിന്റെ അടയാളം സ്വസ്തിക്. പിന്നെ അഷ്ടകോണം, വജ്രക്കല്ല്. ഈ 11 വലത്ത് വശത്തുള്ളത്. ചക്രം, താമര, ധ്വജം, അതായത് കൊടി, കുട, പിന്നെ വജ്രം, അങ്കുശം, യവം, ഊർധരേഖ, സ്വസ്തിക, അഷ്ടകോണം, വജ്രക്കല്ല്. ഹരേ കൃഷ്ണ മാതാജി. ചക്രം, താമര, കൊടി അടയാളം, കുട, വജ്രം, അങ്കുശം, അതായത് ആനത്തോട്ടി, കൊടി, യവം, ഊർധരേഖ, സ്വസ്തിക, അഷ്ടകോണം, വജ്രക്കല്ല്. വജ്രവും വജ്രക്കല്ലും ഉണ്ടല്ലേ മാതാജി? വജ്രമുണ്ട്, വജ്രക്കല്ലും ഉണ്ട്. അഷ്ടകോണം എന്ന് പറഞ്ഞ പറയാ മാതാജി പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഇടത്ത് സൈഡിലുള്ളത് വജ്രം എന്നാണോ ഛത്രം എന്നാണോ? വജ്രമുണ്ട്, ഛത്രമുണ്ട്. ഇടത്ത് സൈഡിലുള്ളത് ശംഖ്, ധനുസ്, ത്രികോണം, കലശം, അർദ്ധചന്ദ്രൻ, മീൻ, ആകാശ ചിഹ്നം, ഒന്നുകൂടെ ശംഖ്, ധനുസ്, ത്രികോണം, കലശം, അർദ്ധചന്ദ്രൻ, പകുതിയുള്ള ചന്ദ്രൻ, പിന്നെ മീൻ, മത്സ്യം, പിന്നെ ആകാശത്തിന്റെ ചിഹ്നം, ഗോപാദം, അതായത് പശുവിന്റെ കാൽപാദം. ശംഖ്, ധനുസ്, ത്രികോണം, കലശം, അർദ്ധചന്ദ്രൻ, മത്സ്യം, ആകാശ ചിഹ്നം, ഗോപാദം, പശുവിന്റെ കാൽപാദം. അങ്ങനെ 8. അപ്പൊ റൈറ്റ് സൈഡില് 11 ചക്രം എന്ന് പറയുന്നത് സുദർശന ചക്രത്തിന്റെ അടയാളാണ് പറയുന്നത്. അത് ഭക്തന്മാരുടെ അജ്ഞതയും കാമക്രോധാദികളെയും നശിപ്പിക്കാനുള്ള ആ സുദർശന ചക്രത്തിന്റെ അടയാളം. അതാണ് ഭഗവാന്റെ പാദത്തിൽ. അതായത് ഭഗവാന്റെ പാദങ്ങളെ നമ്മൾ ശരണം പ്രാപിച്ച ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളിൽ നിന്ന് ഇല്ലാതാകും. അതാണ് പറയുന്നത്. ആ ചക്രം എന്ന് പറഞ്ഞാല് നമ്മുടെ അജ്ഞതയും കാമക്രോധാദികളെ നശിപ്പിക്കാനുള്ളതാണ് ആ സുദർശന ചക്രത്തിന്റെ അടയാളം സൂചിപ്പിക്കുന്നത്. താമര ഭക്തി വളർത്താനുള്ള ഇതിന്റെ പ്രതീകമാണ് എന്ത്? താമര. കൊടി എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തന്മാർക്ക് എപ്പോഴും വിജയം ഉറപ്പാണ് എന്ന് കാണിക്കാനാണ് കൊടി അടയാളം, കൊടിയുടെ മുദ്ര. ഛത്രം, കുട എന്ന് പറഞ്ഞത് ജനന മരണമാകുന്ന ഈ ഭൗതിക ലോകത്തിൽ, കഠിനമായിട്ടുള്ള ഭൗതിക ലോകത്തിൽ നിന്ന് കഠിനമായ വെയിലെന്നാ പറയുന്നത്. വെയിലിൽ നിന്ന് ഭക്തന്മാർക്ക് തണലേകാനായിട്ടാണ് ഭഗവാന്റെ ആ കുട അടയാളം പറയുന്നത്. അതായത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ ഈ ജനന മരണ ചക്രത്തിന്റെ ആ കഠിനമായിട്ടുള്ള മഴയും വെയിലും എല്ലാം നിന്ന് നമുക്ക് തണലേകാനായിട്ട് സാധിക്കും. അതാണ് കുട. പിന്നെ വജ്രം, അശ്വിനിപാദം എന്ന് പറയുന്നത് ഇത് വജ്രായുധത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് മുൻകാലങ്ങളുടെ പാപങ്ങളെ തകർത്ത് കളയാനായിട്ട് ഇന്ദ്രന്റെ ആയുധം, വജ്രായുധം, അതുകൊണ്ട് സാധിക്കും. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അതാണ് വജ്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, വജ്രായുധം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വജ്രായുധമാണ് വജ്രം എന്ന് പറയുന്നത്. അടുത്തത് അങ്കുശം, ആനത്തോട്ടി. അതായത് മത്തഗജത്തെ പോലുള്ള മനുഷ്യനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതാണ് ആനത്തോട്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മത്തഗജത്തെ പോലുള്ള, അതായത് മതയാനെ പോലുള്ള മനുഷ്യനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നതാണ് ആനത്തോട്ടി.
അങ്കുശം പറയുന്നത്. ഇനി അടുത്തത് യവം, ബാർലി ധാന്യം ഉണ്ടല്ലോ. ബാർലി പറയുന്നത് ആത്മീയമായിട്ടുള്ള ഭൗതിക സമൃദ്ധിയുടെയും പ്രതീകമാണ്. ആത്മീയത്തിന്റെയും ഭൗതിക സമൃദ്ധിയുടെയും പ്രതീകമാണ് എന്ത്? ബാർലി എന്ന് പറയുന്നത്. ഭഗവാനെ സേവിക്കുന്നതിലൂടെ എല്ലാ വിധത്തിലുള്ള ആത്മീയവും ഭൗതികവുമായിട്ടുള്ള സമൃദ്ധി ഉണ്ടാകും എന്നുള്ളതാണ് ബാർലി ധാന്യം യവം കൊണ്ട് സൂചിപ്പിക്കുന്നത്. പിന്നെ ഊർധ്വരേഖ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ പാദങ്ങളെ ധ്യാനിക്കുന്ന ഒരുവന് ആത്മീയ ലോകത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അതാണത് സൂചിപ്പിക്കുന്നത്. ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ച ആത്മീയ ലോകത്തിലേക്ക്, ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ആ ഊർധ്വരേഖ കൊണ്ട് സൂചിപ്പിക്കുന്നത്. സ്വസ്തികം എന്ന് വെച്ചാൽ അറിയാം, മംഗളം, ഐശ്വര്യം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവർക്ക് മംഗളവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകും. അഷ്ടകോണം എന്ന് വെച്ചാല് 8 ദിശകളിലും ഭക്തന്മാർക്ക് സംരക്ഷണം ലഭിക്കും. അതായത് എല്ലാ ദിശകളിലൂടെയും ഭഗവാൻ ആർക്ക് സംരക്ഷണം കൊടുക്കും? ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവർക്ക് ഭഗവാൻ സംരക്ഷണം കൊടുക്കും എന്നുള്ളതാണ്. 8 ദിശകളിലും സംരക്ഷണം കൊടുക്കും. അഷ്ടകോണം ഉദ്ദേശിക്കുന്നത് വജ്രക്കല്ല്, ഭഗവാന്റെ നഖങ്ങളും പാദങ്ങളുടെയും കാന്തി വർദ്ധിപ്പിക്കുന്ന മനോഹരമായിട്ടുള്ള അടയാളാണ് വജ്രക്കല്ല് പറയുന്നത്. അടുത്തത് ലെഫ്റ്റ് സൈഡിലുള്ളത് 8 എണ്ണം. ശംഖ് ലൗകിക ദുഃഖങ്ങളിൽ നിന്ന് മോചനം വിളിച്ചോതുന്നതാണ് എന്ത്? ശംഖ്. ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്ക് ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളിൽ നിന്ന് മോചനം വിളിച്ചോതുന്നതാണ് എന്ത്? ശംഖ്. ധനുസ് നമ്മുടെ ഹൃദയത്തിലെ ക്ലേശങ്ങളെയും ഭയത്തെയും ലക്ഷ്യം വെച്ച് തകർക്കാനുള്ള വില്ല്, അതാണ് ശംഖ്. നമ്മുടെ ഉള്ളിലെ ഒരു ഭക്തന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവരുടെ ഉള്ളിലെ ക്ലേശങ്ങളെയും ഭയത്തെയും ഇല്ലാതാക്കാനായിട്ട് തകർക്കാൻ സാധിക്കുന്നതാണ് ധനുസ്. ത്രികോണം ത്രിവിധ ക്ലേശങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടുള്ള സംരക്ഷണം ഭഗവാൻ നൽകുന്നു. ത്രികോണത്തിന്റെ അടയാളം പറയുന്നത് ത്രിവിധ ക്ലേശങ്ങൾ, ആദി ഭൗതികം, ആധ്യാത്മികം, പിന്നെ ഏതാണ്? ആധ്യാത്മികം. ഈ 3 തരത്തിലുള്ള ക്ലേശങ്ങളെ ഭഗവാൻ സംരക്ഷണം നൽകുന്നു. കലശം എന്ന് വെച്ചാൽ ഭക്തരുടെ ഹൃദയത്തിലേക്ക് അമൃത് ചൊരിയുന്ന, എപ്പോഴും നിറഞ്ഞ പൂർണ്ണ കുംഭമായിട്ട്, സമ്പൂർണമായിട്ടുള്ള ഒരു കുംഭമായിട്ട് എല്ലാവർക്കും അനുഭവിക്കാനായിട്ട് സാധിക്കും. അതാണ് കലശം സൂചിപ്പിക്കുന്നത്. ഇനി അർദ്ധചന്ദ്രൻ എന്ന് വെച്ചാല് സമാധാനം നൽകുന്നു. ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ ആശ്രയിക്കുന്നവർക്ക് സമാധാനം നൽകുന്നതാണ് എന്ത്? ചന്ദ്രക്കല സൂചിപ്പിക്കുന്നത്, അർദ്ധചന്ദ്രൻ. പിന്നെ മത്സ്യം എങ്ങനെയാണ്? വെള്ളം ഇല്ലാതെ മത്സ്യത്തിന് ജീവിക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ ഭഗവാൻ ഇല്ലാതെ, ഭഗവാന് ശരണാഗതി പ്രാപിക്കാതെ ഒരു ഭക്തന് നിലനിൽക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ളതാണ് എന്ത്? മത്സ്യം. മനുഷ്യന് ജീവിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത്, ഭഗവാൻ ഇല്ലാതെ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത്. ആകാശത്തിന്റെ ചിഹ്നം, ഭഗവാൻ സർവ്വവ്യാപിയാണ്. പരമാത്മാ രൂപത്തില് എല്ലാവരുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ സർവ്വവ്യാപിയാണ്. എല്ലാവർക്കും ഭഗവാൻ സംരക്ഷണം നൽകുന്നു, ആകാശ ചിഹ്നം സൂചിപ്പിക്കുന്നത്. ഇനി ഗോപാദം, പശുവിന്റെ പാദം. ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് എന്താണ് ഈ സംസാര സാഗരം എന്ന് പറയുന്നത്? എങ്ങനെയാണ് പറഞ്ഞ? പശുവിന്റെ പാദത്തില്, പശുവിന്റെ എന്താ പറയാ, കാലിക്കുളമ്പിലെ വെള്ളം പോലെയാണ്. അതിനെ മറികടക്കാനായിട്ട് യാതൊരു പ്രോബ്ലവും ഇല്ല. ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്ക് സംസാര സാഗരം മറികടക്കാനായിട്ട് യാതൊരു പ്രോബ്ലം ഇല്ല. ആ സംസാര സാഗരം എങ്ങനെയാണ്? കാലിക്കുളമ്പിലെ വെള്ളം പോലെയാണ്, പഠിക്കാറുണ്ടല്ലോ. അപ്പൊ അതേപോലെ തന്നെ അതിനെ മറികടക്കാനായിട്ട് യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല എന്നുള്ളതാണ് പശുവിന്റെ കാലടിപ്പാടുകള് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അത്